എനിക്കറിയാം. അപ്പൊ ഇന്നെന്താണ് ചെയ്യുന്നതെന്ന് അറിയണ്ടേ? നിങ്ങൾ അന്നൊരു ദിവസം കുരുവിയുടെയും കുരങ്ങന്റെ ഒരു കഥ കേട്ടില്ലേ? അതിന്റെ ബാക്കി നമുക്കിന്ന് കേൾക്കാം. കേട്ടോളൂ. കൂട്ടുകാരെ, നമ്മൾ നേരത്തെ കുരുവിയുടെയും കുരങ്ങന്റെയും കഥ കേട്ടില്ലേ? പിന്നെ എന്ത് സംഭവിച്ചു എന്ന് അറിയണ്ടേ? കൂട് നഷ്ടപ്പെട്ട ഈ കുരുവികൾ അവിടെ നിന്നും ദൂരേക്ക് പറന്ന് വേറൊരു മരത്തിൻ്റെ അടുത്തെത്തി. ആ മരത്തിൽ തൻ്റെ കൂട്ടുകാരായ കുരുവികൾ ഉണ്ടായിരുന്നു. അങ്ങനെ ആ കുരുവികളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ കുരുവികൾ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, നമുക്ക് ഒരു കൂട്ടുകാരനുണ്ട്, ഒരു മരം കൊത്തി, നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോകാം. അങ്ങനെ ഇവർ 4 പേരും കൂടി മരം കൊത്തിയുടെ അടുത്ത് ചെന്നു. മരം കൊത്തിയെ കണ്ടു. മരം കൊത്തി ചോദിച്ചു, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താണ്? നിങ്ങൾ പറയൂ കുരുവിക്കുട്ടങ്ങളെ. അങ്ങനെ കുരുവികൾ പറഞ്ഞു, ഒരു വികൃതിയായ ഒരു കുരങ്ങച്ചൻ ഉണ്ടായിരുന്നു. തൻ്റെ കൂടും അതിൽ കുറേ മുട്ടകളും ഉണ്ടായിരുന്നു. ആ കുരങ്ങച്ചൻ അതെല്ലാം ദൂരേക്കെടുത്ത് എറിഞ്ഞു കളഞ്ഞു. അപ്പോൾ ശരിക്കും മരം കൊത്തിക്ക് വിഷമായി. മരം കൊത്തി പറഞ്ഞു, ആഹാ, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ആ അഹങ്കാരിയായ കുരങ്ങനെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം. അങ്ങനെ കുരങ്ങൻ ചാടിക്കളിക്കുന്ന ആ കൊമ്പ് അവർ കണ്ടുപിടിച്ചു. എന്നിട്ട് കുരങ്ങനില്ലാത്ത സമയം നോക്കി മരം കൊത്തി ചെന്ന് ആ കൊമ്പിൻ്റെ വശം കൊത്തി തുരന്നു വെച്ചു. കുരുവികളും മരം കൊത്തിയും ദൂരെ മാറിയിരുന്നു. കുരങ്ങച്ചൻ ചാടി ചാടി ആ കൊമ്പിൽ ചാടിയതും കൊമ്പൊടിഞ്ഞ് താഴെ വീണു. അറിയാതെ താഴെ വീണതുകൊണ്ട് കുരങ്ങച്ചന് എന്തൊക്കെയോ പറ്റി. കുരങ്ങച്ചൻ താൻ വീണത് ആരും കാണാതെ ചാടി എണീറ്റ് പാടുപെട്ട് ഒരു മരത്തിൻ്റെ ചില്ലയിൽ തൂങ്ങിക്കിടന്നു. അപ്പോഴേക്കും നമ്മുടെ കുരുവിക്കൂട്ടങ്ങൾക്ക് വിഷമമായി. കുരുവിക്കൂട്ടങ്ങളും മരം കൊത്തിയും കൂടി കുരങ്ങൻ്റെ അടുത്തേക്ക് പറന്നു ചെന്നിട്ട് കുരങ്ങനോട് പറഞ്ഞു, അയ്യോ കുരങ്ങച്ച, അപ്പോഴത്തെ ദേഷ്യത്തിന് ചെയ്തതാണ്. അപ്പോൾ കുരങ്ങച്ചൻ പറഞ്ഞു, സാരമില്ല, എനിക്കിത് വേണം. ഞാൻ നിങ്ങളുടെ കൂട് കളഞ്ഞിട്ടല്ലേ ഇപ്പോൾ എനിക്ക് ഈ വിഷമം വന്നത്. മറ്റുള്ളവരുടെ ദുഃഖം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. പിന്നീട് ആ കുരുവികളും കുരങ്ങച്ചനും മരം കൊത്തിയും നല്ല കൂട്ടുകാരായി സുഹൃത്തുക്കളായി ആ കാട്ടിൽ കഴിഞ്ഞു. കഥ ഇഷ്ടമായി? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.